ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തൃശ്ശൂർ ഗുരുവായൂരുള്ള ആനത്താവളത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ട് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനയെ കാണാൻ. അപ്പം ആണ് നമ്മളിവിടെ ആനത്താവളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി ആനയെ കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആനകളുണ്ട് കേട്ടോ. അതാ നമ്മൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു വലിയൊരു ആന അതിന് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ എടുത്തിട്ട് പോകുന്നു. എന്താ പനമ്പട്ടയോ അതെന്തോ സാധനം കേട്ടോ, അത് എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അടിപൊളി സ്ഥലം കേട്ടോ, നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഏതോ ഒരു പാലസ് ആട്ടോ ഇത് നമ്മുടെ ബിജുവേട്ടൻ്റെ വീട് ഗുരുവായൂർ അടുത്താണ്. അപ്പോൾ ബിജുവേട്ടനും കുടുംബമാട്ടോ നമ്മളവിടെ കൊണ്ടുപോയത്. ബിജുവേട്ടൻ ആനയെ ഭയങ്കര ഇഷ്ടമാണ്. സോ ബിജുവേട്ടൻ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അറിയാം. ഇതാ കണ്ടില്ലേ, നിറച്ച് മരങ്ങളൊക്കെ ആയിട്ടൊരു അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലത്ത് തന്നെ ഇതാ നമ്മൾ കയറി ചെല്ലുന്ന ഉടനെ തന്നെ അവിടെ ഒരു ആനയുടെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന പ്രതിമയുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അടുത്ത ആന അതിന് വേണ്ട പനമ്പട്ടയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. പനമ്പട്ട എന്ന് തന്നെയല്ലേ ഇത് പറയുന്നത്, അങ്ങനെ തന്നെ. അപ്പോൾ അതെ അടുത്തത് സൈഡിലൊരു അടിപൊളി നല്ല ഭംഗിയുള്ളൊരു കുളമുണ്ട്. ഇതാട്ടോ ഫുഡ് ആനകൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് അവിടെ വയ്ക്കും. വേണ്ട ആൾക്കാർ വന്നിട്ട് അവരവർക്ക് വേണ്ടത് എടുത്തിട്ട് അവരവരുടെ സ്ഥലത്ത് പോകും കേട്ടോ. അങ്ങനെയാണ്. ഒരു വലിയൊരു കൊട്ടാരം എന്തോ ആയിരുന്നു. ചേച്ചി എനിക്ക് സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളാണ് ഞാൻ മറന്നു കേട്ടോ. എന്തോ ഒരു എൻട്രൻസിൽ നിന്ന് വേറൊരു എൻട്രൻസ് തന്നെ ഭയങ്കര ദൂരമൊക്കെയാണെന്ന് പറയുന്നതായിട്ട്. ഗുരുവായൂരൊക്കെ ഉള്ളവർക്ക് നല്ലതായിട്ട് അറിയാമായിരിക്കും. അതുപോലെ തന്നെ ഏതോ ഒരു പഴയ പാട്ടിലൊക്കെ ഈ കൊട്ടാരം കാണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ ചില ആനകളെയൊന്നും ചങ്ങലയ്ക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത് ഈ ആന ഇടയ്ക്ക് അവിടുന്ന് നടന്ന് അങ്ങനെയും വന്നു. ഞാൻ പേടിച്ചു പോയി. ഒരുപാട് ആനകളുണ്ടായിരുന്നു. ഒരു 10-42 ആനയുണ്ട്. അത് ആന കണ്ടോ, ആ നിർത്തുന്നേയില്ല, അങ്ങനെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കളിയാക്കി പറഞ്ഞു സുരേഷ് ഗോപിയുടെ ആനയാണെന്നൊക്കെ. അതിനെന്തോ ഒരു കുസൃതി ഉണ്ടെന്ന് തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ ആനകൾക്ക് മദപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ സെപ്പറേറ്റ് മാറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതല്ലാത്ത ആനകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ മദപ്പാടുള്ള ആനകളെയൊക്കെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയായിരുന്നു. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. കാരണം അങ്ങനെ മാറ്റി അവരെ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ഫുൾ ഇങ്ങനെ തണൽ നിറച്ച് മരങ്ങളുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആനകളെ ഇഷ്ടമുള്ളവർക്കും എന്താ പറയുക, അതിനെ ഇങ്ങനെ നോക്കി കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ ഒരു ആനയെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് പോയി കുറേ നേരമൊക്കെ നിന്നു. അതെല്ലാം അടങ്ങി കിടന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ആനക്കാരൻ അത് തേച്ചൊരച്ച് കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അവരതിനെ തൊടാൻ സമ്മതിച്ചു കേട്ടോ. നോർമലി തൊടാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കുഞ്ഞു വഴക്കുണ്ടാക്കിയപ്പോൾ അവർ തൊടാൻ സമ്മതിച്ചു. ബിജുവേട്ടൻ ഇങ്ങനെ ഓരോ ആനയെപ്പറ്റിയും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന ആനയാണോ ആ ആനയാണെന്നൊക്കെ. അടുത്തൊരാന വരുന്നുണ്ടായിരുന്നു. അത് ഫുഡ് എടുക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണ് ആന. അങ്ങനെ വൃത്തിയുണ്ട് കേട്ടോ. എല്ലാ ആനകളെയും കുളിപ്പിച്ചൊക്കെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആന ഈ ആനയുടെ തുമ്പിക്കാണ് നല്ല രസമാണ്. വേറൊരു കളറാണ് എൻ്റെ തുമ്പിക്കൈക്ക്. അങ്ങനെ ഞാൻ സ്പീഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ കുറേ ഉണ്ട്, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിപ്പോവും. ആനകളൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് പോയി കാണുന്നതല്ലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ നടന്ന് പോകുമ്പോഴത്തേക്കും ഒരു പിടിയാന ഉണ്ടായിരുന്നു. അത് നല്ല രസമായിട്ട് എന്നെ കാണാൻ. വലിയ വഴക്കൊന്നും ഇല്ലാത്ത ഒരു സുന്ദരി ആനയായിരുന്നു. അതിന് പക്ഷേ മദപ്പാടുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായത്. ഇവരെയൊക്കെ കഴിഞ്ഞിട്ട് ഉടനെയാന്ന് തോന്നുന്നു ഒരു സുന്ദരി ആന. ആ ഒരൊറ്റ പിടിയാനെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. ഈ കൊമ്പൊക്കെ കാണുമ്പോൾ പേടി വരും. പക്ഷേ എല്ലാവരും പാവങ്ങളാണെന്നാണ് തോന്നുന്നത്. എല്ലാവരുടെ കൂട്ടത്തിലും ഓരോ ആൾക്കാർ കാണും. ചിലവരുടെ കൂട്ടത്തിൽ മാത്രമേ ഉള്ളൂ ആൾക്കാരില്ലാത്തത്. ഇതേണ്ടേ ഞാൻ പറഞ്ഞ പിടിയാന ആൾ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് അവിടെ മദപ്പാടുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് അതിനെ കണ്ടപ്പോൾ കൊമ്പില്ലാത്തതുകൊണ്ടൊക്കെ പേടിയൊന്നും ഇല്ലായിരുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് തിരിച്ച് നമ്മൾ എൻട്രൻസ് എത്തിയില്ലേ, അവിടെ എത്താറായപ്പോഴത്തേക്ക് എൻ്റെ മോള് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ ഫോണ് എൻ്റെ വിനിച്ചേട്ടന് കൊടുത്തു. വിനിച്ചേട്ടൻ ആക്ച്വലി പകുതി വരെ പിന്നെ വീഡിയോ എടുത്തോളൂ. നമ്മൾ ഫുൾ കറങ്ങി വരുന്നൊന്നും വീഡിയോ എടുത്തില്ല. അതൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ടാട്ടോ അറിയുന്നത്. കണ്ടില്ലേ, അടുത്ത ആനയും ഫുഡ് എടുത്തിട്ട് പോകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. അത് അവർക്ക് വേണ്ടത് അവരവർ തന്നെ എത്രയാണെന്ന് വെച്ചാൽ എടുത്തിട്ട് പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.